ആനക്കേരളത്തിന് ഒരു തീരാനഷ്ടം കൂടി സംഭവിച്ചിരിക്കുന്നു. ചോയ്സൺസ് അമ്പാടി കണ്ണനാണ് ആനക്കേരളത്തിൽ നിന്നും വിട്ടുപിരിഞ്ഞത്. 60 വയസ്സിന് മുകളിൽ ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നു. വേങ്ങേരി സ്വദേശിയായ ജിജിഞ്ചത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആനയാണ് ചോയ്സൺസ് അമ്പാടി കണ്ണൻ. വർഷങ്ങൾക്ക് മുൻപ് കണ്ണൻ ദേവൻ തേയിലത്തോട്ടത്തിൽ നിന്നാണ് ആനയെ പിടികൂടിയത്. അതിനാൽ തന്നെ കണ്ണൻ എന്ന പേര് തന്നെ അവന് നൽകി. തിരുവമ്പാടി അമ്പാടി കണ്ണൻ, കിരൺ കണ്ണൻ, ചോയ്സൺസ് അമ്പാടി കണ്ണൻ തുടങ്ങിയ പല പേരുകളിലൂടെ ഇവൻ അറിയപ്പെട്ടിരുന്നെങ്കിലും ഇവൻ്റെ കൂടെ കൂട്ടായി കണ്ണൻ എന്ന പേര് എപ്പോഴും ഉണ്ടായിരുന്നു. കോടനാട് ആനക്കളരിയിൽ നിന്നും ബാലപാഠങ്ങൾ പഠിച്ചിറങ്ങിയ കണ്ണൻ കോട്ടയം സ്വദേശിയായ മധുവിൻ്റെ ഉടമസ്ഥതയിൽ കിരൺ കണ്ണനായി നിൽക്കുമ്പോഴാണ് ആനക്കേരളത്തിന് കൂടുതൽ സുപരിചിതനാവുന്നത്. ഒരു കാലത്ത് പ്രഗത്ഭരായ പല ചട്ടക്കാർ പോലും ഇവനെ അഴിച്ചുകെട്ടാൻ ബുദ്ധിമുട്ടിയിരുന്നു. നാടനാനകളിലെ കണിശക്കാരൻ. ഉത്സവപൂരങ്ങളിൽ സജീവമായിരുന്ന അമ്പാടിക്കണ്ണൻ ജിജിഞ്ചിത്തിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ചുകാലമായി സുഖമില്ലാതിരുന്ന ആന ഇന്ന് പുലർച്ചെയോടെയാണ് ചെരിയുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആനയുടെ ജഡം സംസ്കരിക്കും. ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞ ചോയ്സൺസ് അമ്പാടിക്കണ്ണന് പ്രണാമമർപ്പിക്കുന്നു.